ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു എഞ്ചിനീയേഴ്സ് കിച്ചൺ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആലു പൊറോട്ടയാണ്. ചില ആൾക്കാർ അതിനെ ആലു പറാത്ത എന്നും പറയും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ഐക്കണിൽ ഓൾ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഞാനൊരു 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം. സാധാരണ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുന്ന പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്, അധികം ഹാർഡാവാൻ പാടില്ല. ഇനി ഇതിന്റെ മേലെ എണ്ണ പുരട്ടി കൊടുക്കാം. എന്നിട്ടൊരു നനഞ്ഞ തുണി കൊണ്ട് അരമണിക്കൂറെങ്കിലും ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. അതാവുമ്പം മാവ് ഡ്രൈ ആയി വരില്ല. അപ്പോൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 4 ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ച് ഉടച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി ചോപ്പ് ചെയ്തത്, 3 പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി റെഡ് ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് നല്ലോണം കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി ഈ തുണി ഒന്ന് മാറ്റി നമുക്കൊന്നും കൂടി മാവ് ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ചപ്പാത്തി മാവിനൊക്കെ സാധാരണ എടുക്കുന്ന ആ വലിപ്പത്തിലുള്ള ബോൾസ് ആക്കാം. ആദ്യം നമുക്ക് കുറച്ച് മൈദപ്പൊടി വെതറി കൊടുത്ത് ഇതൊന്ന് ചെറുതായി നല്ല കട്ടിയിലൊന്ന് പരത്തിയെടുക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച മസാല ചെറിയ ബോളാക്കിയിട്ട് ഇതിന്റെ മേലെ വെച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതുപോലെ വേണം മസാല മാവിന്റെ ഉള്ളിൽ ഇടാനായിട്ട്. ഇനി നമുക്ക് സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ ഇതൊന്ന് പരത്തിയെടുക്കാം. അധികം ഫോഴ്സിൽ ഇത് പരത്തിയെടുക്കരുത്, മസാല പുറത്തേക്ക് വരും. അതുകൊണ്ട് മെല്ലെ വേണം ഇത് പരത്താനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ബാക്കി കൂടി നമുക്ക് പരത്തിയെടുക്കാം. പാൻ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചുട്ടെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലല്ലേ ഹൈയിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ എണ്ണ ഒന്ന് പരട്ടി കൊടുക്കാം. അപ്പൊ ഇതുപോലെ മറ്റേ സൈഡിലും എണ്ണ പരട്ടി കൊടുത്ത് തിരിച്ചു മറിച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പൊ ഇതാ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ആലു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.